ISLലെ പുതുപുത്തൻ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇക്കഴിഞ്ഞ ISLൽ ATK ജേതാക്കളാക്കിയതിൽ പ്രധാന പങ്ക് വഹിച്ചത് ക്യാപ്റ്റൻ കൂടിയായ ഫിജി താരം റോയ് കൃഷ്ണയാണ്. മിന്നുന്ന പ്രകടനം നടത്തിയ കൃഷ്ണയെ നിലനിർത്താനാണ് കൊൽക്കത്ത ക്ലബിന് താൽപ്പര്യം. എന്നാൽ അത് അത്ര എളുപ്പമാകില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സീസൺ അവസാനിച്ച ഉടൻ തന്നെ കൃഷ്ണയുമായും കരാർ പുതുക്കാൻ ക്ലബ്ബ് തയ്യാറായിരുന്നു. എന്നാൽ താരം ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല. ഇതോടെ ഈ മാസം താരത്തിൻ്റെ കരാർ അവസാനിക്കും. ഇതിനിടെ കൃഷ്ണയിൽ താൽപ്പര്യം പ്രകടിപ്പിച്ച് ഒട്ടേറെ ക്ലബ്ബുകൾ രംഗത്തുണ്ടെന്നാണ് ന്യൂസിലാൻഡ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യൂറോപ്പ്, ഏഷ്യ, വടക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നാണ് ഈ ക്ലബ്ബുകൾ. ഈ സാഹചര്യത്തിൽ ഏറെ ആലോചനകൾക്ക് ശേഷം അടുത്ത സീസണിലേക്കുള്ള കാര്യത്തിൽ കൃഷ്ണ തീരുമാനമെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷം തുടക്കത്തിൽ തന്നെ പല ക്ലബ്ബുകളിൽ നിന്നും ഓഫറുകളുള്ളതായി ഒരു ഫിജി മാധ്യമത്തോട് കൃഷ്ണ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ കോവിഡിനെ തുടർന്ന് തൽക്കാലത്തേക്ക് ഈ ചർച്ചകൾ നിർത്തിവച്ചിരിക്കുകയാണെന്നും താരം പറഞ്ഞു. ATKയിൽ ഇതിനകം തന്നെ ഫാൻ ഫേവറിറ്റാണ് കൃഷ്ണ. എങ്കിൽ കൂടി മികച്ച ഓഫറുകൾ വന്നാൽ താരം സ്വീകരിക്കാൻ മടിക്കില്ലെന്നാണ് സൂചന. കേരള ബ്ലാസ്റ്റേഴ്സ് വിടാനൊരുങ്ങിയ നായകൻ ബർത്തലോമിയോ ഒഗ്ബച്ചയെ പിടിച്ചു നിർത്തി കേരള ക്ലബ്ബ്. ഒരു വർഷത്തേക്കാണ് ഒഗ്ബച്ച ബ്ലാസ്റ്റേഴ്സുമായി കരാർ പുതുക്കിയിരിക്കുന്നത്. ഒഗ്ബച്ചയുടെ വേതനം കുറക്കാനുള്ള തീരുമാനവും ബ്ലാസ്റ്റേഴ്സ് പിൻവലിച്ചു. ഇതോടെയാണ് ക്ലബിന് തുടരാൻ ഒഗ്ബച്ച സമ്മതം മൂളിയത്. നേരത്തെ COVID-19 പശ്ചാത്തലത്തിൽ ഒഗ്ബച്ചയുടേതടക്കം വിദേശ താരങ്ങളുടെ വേതനം കുറക്കാൻ ബ്ലാസ്റ്റേഴ്സ് തീരുമാനിച്ചിരുന്നു. ഇതോടെയാണ് ക്ലബ്ബ് ഉപേക്ഷിച്ച് മറ്റ് സാധ്യതകൾ തേടാൻ നൈജീരിയൻ സൂപ്പർ താരം തീരുമാനിച്ചത്. സന്ദേശ് ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സ് വിട്ടതോടെ ബ്ലാസ്റ്റേഴ്സ് ആരാധക കൂട്ടം ആശ്വാസം കൊണ്ടത് ടീമിൽ ഒഗ്ബച്ചയുടെ സാന്നിധ്യമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുലാവോയാണ് ഒഗ്ബച്ചയെ ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്ന വിവരം പുറത്തുവിട്ടത്. ഇതോടെയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഉണർന്നു പ്രവർത്തിച്ചത്. ISL 6ാം സീസണിൽ ബ്ലാസ്റ്റേഴ്സ് 29 ഗോളുകൾ നേടിയപ്പോൾ പകുതിയിലധികം 15 ഗോളുകൾ നേടിയത് ഈ നൈജീരിയൻ താരമായി. ഇതോടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ എക്കാലത്തെയും മികച്ച ഗോൾ വേട്ടക്കാരനായി ഒഗ്ബച്ച മാറിയിരുന്നു. യൂറോപ്യൻ ഫുട്ബോൾ ക്ലബ്ബുകൾ സ്വപ്നം കാണുന്നവരെ വളരെ ചെറുപ്പത്തിലെ അതിനായി ശ്രമം തുടങ്ങണമെന്ന് FC ഗോവയുടെ സൂപ്പർ താരം ബ്രണ്ടൻ ഫെർണാണ്ടസ്. 3 ഇംഗ്ലീഷ് ക്ലബ്ബുകൾക്കായി ട്രയൽസിൽ പങ്കെടുത്തിട്ടുള്ള ബ്രണ്ടൻ Goal.comന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം, യൂറോപ്യൻ ഫുട്ബോളിൽ കളിക്കാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ നിലവാരത്തിലുള്ള പരിശീലനം നേടണം. വളരെ ചെറുപ്പത്തിൽ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിൽ പരിശീലനം നടത്തണം. 5 വർഷത്തോളമെങ്കിൽ യൂറോപ്യൻ നിലവാരത്തിൽ പരിശീലിക്കാനായാൽ ഒരു ഇന്ത്യൻ താരത്തിന് യൂറോപ്യൻ ക്ലബ്ബുകളിൽ കളിക്കാനാകുമെന്നാണ് ഉറപ്പാണ്, ബ്രണ്ടൻ പറഞ്ഞു. കൗമാരപ്രായത്തിൽ തന്നെയാണ് ഞാനും യൂറോപ്യൻ ക്ലബ്ബുകൾക്കൊപ്പം ട്രയൽസിൽ പങ്കെടുത്തത്. എങ്കിൽ കൂടിയും എനിക്ക് ഭാഗ്യമില്ലായിരുന്നു. കുറച്ചുകൂടി മുമ്പ് ഒരു 15ാം വയസ്സിൽ യൂറോപ്പിൽ പോയി പരിശീലനം നടത്തായിരുന്നെങ്കിൽ ഇപ്പോൾ ഞാൻ ഒരുപക്ഷെ യൂറോപ്യൻ ഫുട്ബോളിൽ കളിക്കുമായിരുന്നു, ബ്രണ്ടൻ കൂട്ടിച്ചേർത്തു.